നമസ്കാരം. നമ്മുടെ ഭാരതം പുതിയ സാമ്പത്തിക മേഖലകൾ തേടി പ്രാദേശികവൽക്കരണത്തിന്റെ പുതിയ തലങ്ങൾ തേടി മുന്നേറുകയാണ്. പ്രധാനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസിന്റെ സമ്മേളനത്തിൽ സംസാരിക്കവേ ഇന്ത്യ സാമ്പത്തിക രംഗത്ത് പുതിയ മാർഗങ്ങളിലൂടെ പുതിയ സ്ട്രാറ്റജികളിലൂടെ കുതിച്ചുയരും എന്ന പ്രതീക്ഷാനിർഭരമായ ഒരു പ്രസ്താവനയാണ് നടത്തിയത്. അതിന്റെ ഫലങ്ങൾ നമ്മുടെ മാർക്കറ്റുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും സെൻസെക്സ് ഉയർന്ന തലത്തിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. പക്ഷേ ഇതിനിടയിലൂടെ ഒരു കറുത്ത കച്ചവട തന്ത്രവുമായി ചിലർ ഇറങ്ങിയിരിക്കുന്നു. നമ്മൾ ഇതിനു മുൻപും വാർത്ത നൽകിയതാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹലാൽ, അതായത് ഭക്ഷ്യവസ്തുക്കളെയും അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളെയും ഹലാൽ എന്ന മേഖലയിലേക്ക് പെടുത്തി ഒരു ഭക്ഷണ ജിഹാദിന് ഇവിടെ ഒരു കൂട്ടം രാജ്യദ്രോഹികൾ അല്ലെങ്കിൽ മത തീവ്രവാദികൾ തയ്യാറെടുക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യയിലും അതുപോലെ തന്നെ തെക്കേ ഇന്ത്യയിലും വിവിധ മാർക്കറ്റുകൾ കേന്ദ്രീകരിച്ച് വിവിധ വിപണന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇതിനുള്ള ശക്തമായ സംവിധാനങ്ങൾ ഇവർ ഒരുക്കുന്നു എന്ന വളരെ ഭീതിതമായ ഒരു അന്തരീക്ഷമാണ് നമുക്ക് മനസ്സിലാകുന്നത്, നമുക്ക് ഇപ്പോൾ അനുഭവേദ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്താണ്? ഭക്ഷണത്തെപ്പോലും മതവൽക്കരിച്ചുകൊണ്ട് ഒരു രാജ്യത്തെ മതവുമായി കൂട്ടിക്കുഴച്ചുകൊണ്ട്, ഇവിടെ രാഷ്ട്രീയത്തെ മതവുമായി കൂട്ടിക്കുഴയ്ക്കുന്നുണ്ട്, എന്നാൽ പോലും എന്തിനേയും ഏതിനേയും മതവുമായി കൂട്ടിക്കുഴയ്ക്കുന്ന ഒരു വളരെ മോശം തരം താണ ഒരു തന്ത്രം ഇവിടെ ആവിഷ്കരിക്കപ്പെടുന്നു. ഇവിടെ കച്ചവട രംഗത്തും അതുപോലെ തന്നെ ഏത് രംഗത്തും, വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ ഏത് തൊഴിൽ മേഖലയിലും ഒക്കെ തന്നെ മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു പ്രക്രിയയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കാലങ്ങളായി. ഇത് ഒരു സൂചനയാണ്, ഒട്ടും നല്ലതല്ലാത്ത ഒരു സൂചന. ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾക്ക് നിലവാരം ഉറപ്പാക്കുന്ന ISI രേഖ എന്ന ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു രേഖയുണ്ട്. നമ്മുടെ എല്ലാ വസ്തുക്കളിലും ഈ മുദ്ര പതിപ്പിച്ചിരിക്കണം എന്നുള്ളതാണ് നിയമം. ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പാക്കാൻ FSSAI എന്ന ആ ഒരു മുദ്ര കൂടി നമ്മൾ പതിപ്പിക്കാറുണ്ട്. ഇതിന് പുറത്താണ് ഹലാൽ എന്ന ബ്രാൻഡ് കൂടി ഇപ്പോൾ പല ഉൽപ്പന്നങ്ങളിലും കാണുന്നത്. അതായത് ഹലാൽ അല്ലാത്ത ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാൻ പറ്റില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കാനായി ഇവിടെ ഒരു ചരടുവലി നടക്കുന്നു. ഇവിടെ ഒരു വളരെ കുതന്ത്രങ്ങൾ മെനയുന്നു പലരും. ഹലാൽ എന്ന മുദ്ര കുത്തപ്പെടാത്തതായി നമ്മുടെ രാജ്യത്ത് ഒന്നും തന്നെ ഇല്ല ഇപ്പോൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പല ഉൽപ്പന്നങ്ങളിലും, ചില ഉൽപ്പന്നങ്ങളിൽ ഒഴിച്ച്, പ്രാദേശികവും അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ എല്ലാത്തിലും ഇപ്പോൾ ഹലാൽ മുദ്ര പതിപ്പിച്ചിരിക്കുന്നു. എന്തിനാണ് ഈ ഹലാൽ മുദ്ര പതിപ്പിക്കുന്നത്? അതൊരു ചോദ്യമാണ്, പൊതുജനങ്ങൾ, സാധാരണ ജനങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്തിനാണ് ഈ സ്റ്റാൻഡേർഡ് മുദ്രകളുടെ കൂടെ ഈ ഹലാൽ മുദ്ര കൂടി ഉൽപ്പന്നങ്ങളിൽ, പ്രത്യേകിച്ചും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ പതിപ്പിക്കുന്നത് എന്തിനാണ്? ഇസ്ലാം മതവിശ്വാസങ്ങൾക്കനുസരിച്ച് ബിസ്മി ചൊല്ലി ഹലാലാക്കുക, അതായത് എന്തെങ്കിലും ഒരു ഭക്ഷണ വസ്തുവിനെ പുണ്യവസ്തുവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഹലാൽ എന്നാണ് പറയപ്പെടുന്നത്. വിശ്വാസവും അങ്ങനെ തന്നെയാണ്, ആയിക്കൊള്ളട്ടെ. പക്ഷേ എല്ലാവരും ഈ ഹലാൽ ഉൽപ്പന്നങ്ങൾ വാങ്ങണം, അല്ലെങ്കിൽ ഹലാൽ പതിച്ച ഉൽപ്പന്നങ്ങൾ മാത്രമേ ഇവിടെ വിൽക്കാവൂ എന്ന് നിയന്ത്രണം വരുന്നത്, അല്ലെങ്കിൽ നിയമം വരുന്നത് എന്തിനാണ്? ഈ ചോദ്യം ഓരോരുത്തരും ചോദിക്കേണ്ടതാണ്. കാരണം ഹലാലെ കഴിക്കൂ എന്ന് എല്ലാവർക്കും ഹലാലെ കഴിക്കാൻ പറ്റൂ എന്നൊന്നുമില്ല. ഹലാലല്ലാത്ത ഭക്ഷണം കഴിക്കുന്നവരും ഈ രാജ്യത്ത് ജീവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വരെ ഹലാൽ ഇന്ന് ശക്തമായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഹലാൽ രജിസ്ട്രേഷൻ കൊടുക്കുന്നത് ഇസ്ലാമിക സ്ഥാപനങ്ങളാണ്. അതുവഴി അമുസ്ലിങ്ങളുടെ, അതായത് മുസ്ലിം വിശ്വാസങ്ങൾ പിന്തുടരാത്തവരുടെ, മറ്റ് ഹൈന്ദവ വിശ്വാസികളുടെയും ക്രിസ്ത്യൻ വിശ്വാസികളുടെയും ബുദ്ധ വിശ്വാസികളുടെയും ഒക്കെ ആ പണം കൂടി ഇവർ വാങ്ങുന്നു, അല്ലെങ്കിൽ ഈ ഹലാൽ എന്ന് പറയുന്ന ഈ ഒരു സംഭവം നടത്തുന്നവർ അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നവർ വാങ്ങുന്നു എന്ന വളരെ ഖേദകരമായ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ഹലാൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥാപനത്തിൽ ഇത്ര ശതമാനം മുസ്ലിങ്ങൾ ഉണ്ടാവണം എന്ന നിർബന്ധമാണ്, അവരുടെ നയമാണ് അത്. സ്ഥാപനങ്ങളിൽ എല്ലാ മുസ്ലിങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കുകയാണ് അവർ ഇതിലൂടെ ചെയ്യുന്നത്. മറ്റ് മതവിഭാഗങ്ങളിലെ ആളുകൾ തൊഴിൽ നഷ്ടപ്പെടുക എന്നത് ഇതിലൂടെ സ്വാഭാവികമായും സംഭവിക്കുന്നു. ഹലാലിൻ്റെ മറവിൽ ഹൈന്ദവരായ പലരുടെയും തൊഴിൽ നഷ്ടപ്പെടുമ്പോൾ മുസ്ലിം സമുദായം തൊഴിൽ നേടുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർ സാമ്പത്തികമായി ക്ഷയിക്കുന്നു, മുസ്ലിങ്ങൾ സമ്പന്നരാകുന്നു. രാജ്യത്തിൻ്റെ സാമ്പത്തിക ചുക്കാൻ കൈക്കലാക്കുകയും ഇസ്ലാമിൻ്റെ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയുമാണ് ഈ ഹലാൽ എന്ന് പറയുന്ന പ്രത്യയ ശാസ്ത്രത്തിലൂടെ ഇവർ നടപ്പിലാക്കുന്നത് എന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പല സാംസ്കാരിക പ്രവർത്തകരും സംഘടനകളും സമുദായ സംഘടനാ പ്രവർത്തകരും ഒക്കെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ആരുമറിയാതെ മുസ്ലിം ഭരണക്രമം, അതായത് ഹലാൽ എന്ന് പറയുന്ന ശരീഅത്ത് നിയമപ്രകാരമുള്ള ആ ക്രമം ഇവിടെ സാധാരണ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് കാര്യം. ഹലാൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ
അതിൽ തുപ്പുന്നു എന്നൊക്കെ പറഞ്ഞു പരാതിയുണ്ട് അതൊക്കെ കൃത്യമായി നമുക്കറിയില്ല എന്നാൽ പോലും ഹലാൽ റിടേക്ക് ഹലാൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിൽ തുപ്പുന്നു ഉസ്താദുമാർ തുപ്പിയ ഭക്ഷണം വലിയ പുണ്യ ഭക്ഷണമായിട്ട് കഴിക്കുന്ന ഒരു സമ്പ്രദായം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞതുമാണ് അപ്പോൾ അത്യന്തം ഇപ്പോൾ ഹലാൽ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഹലാൽ ചൊല്ലി ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണത്തിലെല്ലാം ഇവരാരും തുപ്പുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല പക്ഷേ ഇത് ഒരു വലിയ ഒരു ഒരു ക്യാമ്പയിനാണ് ഒരു ഒരു നിയമം ഒരു മതത്തിൻ്റെ നിയമം ഒരു രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു നിയമമാണ് ഇത് അതൊരിക്കലും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല നമ്മൾ ചെയ്യേണ്ടത് ഇതൊക്കെയാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ചില ആളുകളൊക്കെ തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് അതായത് ഹലാൽ എന്ന് കാണുന്ന ഹോട്ടലുകൾ ബഹിഷ്കരിക്കുക ഹലാൽ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഭക്ഷ്യവസ്തുവും വാങ്ങാതിരിക്കുക ഹലാൽ എന്ന് കാണുന്ന ഒരു ഉൽപ്പന്നവും വാങ്ങാതിരിക്കുക അതുപോലെ തന്നെ ഹലാൽ മുദ്ര ഇല്ല എന്ന് നമ്മൾ വാങ്ങുന്ന ഓരോ ഉൽപ്പന്നങ്ങളും ഉറപ്പുവരുത്തുക അതുപോലെ തന്നെ കൂടുതൽ സന്ദേശം ഈ സമ്പ്രദായം ഇങ്ങനെ നടന്നു വരുന്നു എന്ന കാര്യം ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക അതുപോലെ തന്നെ ഈ ഒരു മഹാവിപത്തിൽ നിന്ന് ഇതൊരു ഒരുതരം ക്യാമ്പയിനിങ് ആണ് അതായത് മതം ഉപയോഗിച്ച് ഭക്ഷണവും ഭക്ഷ്യവസ്തുക്കളും ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ച് നടത്തുന്ന ഒരു മതം വളർത്താനുള്ള അല്ലെങ്കിൽ മതപരിവർത്തനത്തിനുള്ള അല്ലെങ്കിൽ മതം അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് പലതരത്തിൽ ഈ പല പല കൈകളിലായി നീരാളിപ്പിടുത്തം പോലെ പല പല കൈകളിലൂടെ ഇങ്ങനെ രാജ്യത്തെ പിടിച്ച് ഉലച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം അപ്പം തീർച്ചയായിട്ടും ഈ ഹലാൽ എന്ന് പറയുന്ന ഈ സമ്പ്രദായം അത് പാലിക്കുന്നവർ പാലിച്ചോട്ടെ ആ മതവിഭാഗത്തിൽപ്പെട്ടവർ തീർച്ചയായും പാലിച്ചോട്ടെ നിങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട് അവകാശമുണ്ട് ചെയ്തുകൊള്ളൂ പക്ഷേ ഒരു ഒരു കാര്യവും ഇവിടെ അടിച്ചേൽപ്പിക്കരുത് ഇത് അടിച്ചേൽപ്പിക്കാനായിട്ട് ഇവിടെ ഏകാധിപത്യ ഭരണമോ ഇവിടെ രാജഭരണമോ അല്ല നടക്കുന്നത് ഇത് ജനാധിപത്യ ഇന്ത്യയാണ് ഭാരതമാണ് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ് ഇവിടെ അനാവശ്യമായ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത് അത് നിങ്ങൾക്ക് തന്നെ വിനയായിത്തീരും ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾ ഓർക്കുക ഒരിക്കലും മതേതര രാജ്യത്ത് ഇതൊന്നും സംഭവിക്കാൻ പാടുള്ളതല്ല ഒരിക്കലും ഇതൊന്നും അംഗീകരിക്കാൻ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് കഴിയില്ല എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്